Everyone, once again welcome back to another session of Dandane. So in the number discussing this is a very important topic, that is product differentiation strategies. So customer and the day to day life will but as a business student in depth with business in the context of the product differentiation strategies. So without a lengthy introduction, product differentiation. So product differentiation പറഞ്ഞാൽ simple ആയി നമ്മുടെ കോമ്പറ്റീറ്ററിൽ നിന്നും നമ്മുടെ പ്രൊഡക്റ്റിനെ വേർതിരിച്ച് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിൽ പ്രസന്റ് ചെയ്യുന്നതിനെയാണ് പ്രൊഡക്റ്റ് ഡിഫറൻസിയേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഫോർമലി പ്രൊഡക്റ്റ് ഡിഫറൻസിയേഷൻ ഡിഫൈൻ ചെയ്യുകയാണ് അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇറ്റ് ഈസ് സ്ട്രാറ്റജി ടു ഇൻക്രീസ് എ പെർസീവ്ഡ് വാല്യൂ ഓഫ് ദ ഫോക്കൽ ഫേംസ് പ്രൊഡക്റ്റ് ആൻഡ് ഓ സർവീസസ് റിലേറ്റീവ് ടു ദ വാല്യൂസ് ഓഫ് കോമ്പറ്റീസ് പ്രൊഡക്റ്റ് ആൻഡ് ഓ സർവീസസ്. അതായത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ ഓൾറെഡി നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് ഇമേജ് ഉണ്ടാവും. സോ ആ ഒരു ഇമേജ് പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ഇൻക്രീസ് ചെയ്യുന്നു. ഇൻക്രീസ് ചെയ്യുന്നതോടൊപ്പം തന്നെ കസ്റ്റമേഴ്സിന്റെ മനസ്സിലോട്ട് എന്താണ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ കൂടുതലായിട്ടുള്ള ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ കോമ്പറ്റീറ്ററിന്റെ പ്രൊഡക്റ്റിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ അഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ കോമ്പറ്റീറ്ററിന്റെ പ്രൊഡക്റ്റ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്താണ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഡിഫറൻസ് എന്നുള്ളത് നമ്മൾ പൊസിഷൻ ചെയ്യുകയാണ് അല്ലെങ്കിൽ ഇൻക്രീസ് ചെയ്യുകയാണ് കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ എന്നുണ്ടെങ്കിൽ അതിനെയാണ് പ്രൊഡക്റ്റ് ഡിഫറൻസിയേഷൻ എന്നുള്ളത് ഫോർമലി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. These are basis of differentiation. അതായത് സിംപിൾ ആയി കസ്റ്റമേഴ്സിന്റെ മനസ്സിലോട്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ ബ്രാൻഡിനെ കുറിച്ച് പൊസിഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ അതിന്റെ ബേസിസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. സോ മെയിൻ ആയിട്ട് നാല് കാറ്റഗറി ആണുള്ളത്. ഫസ്റ്റ് വൺ ബേസ്ഡ് ഓൺ കസ്റ്റമേഴ്സ് നീഡ്, സെക്കൻഡ് വൺ ബേസ്ഡ് ഓൺ പ്രൊഡക്റ്റ് ആറ്റിബ്യൂട്ട്സ്, തേർഡ് വൺ ബേസ്ഡ് ഓൺ ഫേം ആൻഡ് കസ്റ്റമർ റിലേഷൻഷിപ്പ്, ആൻഡ് നെക്സ്റ്റ് വൺ ബേസ്ഡ് ഓൺ ഫേംസ് ലിങ്കേജ്. സോ ഈ നാല് കാറ്റഗറിയും എന്താണെന്നുള്ളത് വളരെ ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ബേസ്ഡ് ഓൺ കസ്റ്റമേഴ്സ് നീഡ്. ബേസ്ഡ് ഓൺ കസ്റ്റമേഴ്സ് നീഡ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ പെർസ്പെക്ടീവിൽ നിന്ന് അവരെ അലട്ടുന്ന അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ പ്രൊഡക്റ്റ് മേടിക്കാൻ ആഗ്രഹിക്കുന്നത് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് നമുക്ക് അവരുടെ മനസ്സിൽ നമ്മുടെ പ്രൊഡക്റ്റിനെ പൊസിഷൻ ചെയ്യാം. അതിന് മെയിൻ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഹങ്കർ, കംഫർട്ട്, ബ്യൂട്ടി, സേഫ്റ്റി, നൊസ്റ്റാൾജിയ, ടേസ്റ്റ്, സ്റ്റാറ്റസ്, സ്റ്റൈൽ, റീബിലിറ്റി ആൻഡ് ക്വാളിറ്റി എക്സെട്ര. ബിക്കോസ് കൃത്യമായി ഹങ്കർ അല്ലെങ്കിൽ വിശപ്പ് എന്ന് പറയുന്ന ഒരു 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 കാര്യം നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലോട്ട് വരേണ്ട ഒരു പേരെന്താണെന്നുള്ളത് അത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഒരു ടാഗ് ലൈൻ തന്നെയുണ്ട്. ഹങ്കർ ഗ്രാബ് എ സ്നിക്കർ എന്ന് പറയുന്ന രീതിയിൽ ഒരു കമ്പനി അതിന്റെ ടാഗ് ലൈൻ പൊസിഷൻ ചെയ്തിരിക്കുന്നു. സോ ഹങ്കർ എന്ന് പറയുന്ന ഒരു വേർഡ് മനസ്സിലോട്ട് വരികയാണെങ്കിൽ തന്നെ ഗ്രാബ് എ സ്നിക്കർ എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ മനസ്സിൽ തന്നെ അവർ പൊസിഷൻ ചെയ്തിരിക്കുന്നു. സോ വിശപ്പ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്നിക്കർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ടാണ് അവരത് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. സോ അതാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് അവരവരുടെ. ദെൻ കംഫർട്ട് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് കംഫർട്ട്നെസ് ഫീൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ അവർ മനസ്സിലെപ്പോഴും ഓർത്തിരിക്കും. ബിക്കോസ് ചില ആളുകൾക്ക് ചില ഫുട്വെയർ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ ഉപയോഗിക്കുന്ന ചില മെറ്റീരിയൽ ഒക്കെ വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിരിക്കും, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. ചില ആളുകൾക്ക് അവരുടെ ഫുട്വെയർ യൂസ് ചെയ്യുന്ന സമയത്ത് അതിന് വെയിറ്റ് വേണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്. സോ അവരുടെ കംഫർട്ട് സോൺ എന്താണോ അല്ലെങ്കിൽ അവരുടെ കംഫർട്ടബിലിറ്റി എന്താണോ സോ അതിനെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി നമ്മുടെ പ്രൊഡക്റ്റ് അവർ യൂസ്ഫുള്ളായിരിക്കും. ദെൻ ബ്യൂട്ടി, ആ പ്രൊഡക്റ്റിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റിന്റെ ഒരു ലുക്ക്, ആ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് ബ്യൂട്ടിനെ ഡിഫൈൻ ചെയ്യാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ബ്യൂട്ടി ഓറിയന്റഡ് ആയിട്ട് അല്ലെങ്കിൽ സ്വന്തം സൗന്ദര്യം ഇംപ്രൂവ് ചെയ്യണം എന്നുള്ള കോണ്ടെക്സ്റ്റിലായിരിക്കും കസ്റ്റമേഴ്സ് നമ്മുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്. സോ അത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ബ്യൂട്ടി എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് വൺ സേഫ്റ്റി, നമ്മുടെ പ്രൊഡക്റ്റിൽ എത്രത്തോളം സേഫ്റ്റി കൊടുക്കുന്നുണ്ട്. ദെൻ ആ ഒരു ഇതിനൊരു മുമ്പ് അല്ലെങ്കിൽ പഴയ കാലത്ത് അവർ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പഴയ അവരുടെ ഓർമ്മകളിലോട്ട് നമ്മുടെ പ്രൊഡക്റ്റ് തിരിച്ചുകൊണ്ടുവന്നുണ്ടെങ്കിൽ അതൊക്കെ നൊസ്റ്റാൾജിയുടെ കോൺസെപ്റ്റിലാണ്. എസ്പെഷ്യലി ഇപ്പൊ പഴയ റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റ് ഒക്കെ അല്ലെങ്കിൽ റോയൽ എൻഫീൽഡ് കാറ്റഗറിയിലുള്ള ബൈക്സ് ഒക്കെ പഴയ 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 മോഡലുകൾക്കൊക്കെ വളരെ ഡിമാൻഡാണ്. ബിക്കോസ് അത് ആ ഒരു പഴയ പ്രൗഡി കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്ന റീക്രിയേറ്റ് ചെയ്യുന്ന ഒരു എലമെന്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് പഴയ നൊസ്റ്റാൾജിയ പല ആളുകളും തേടി പോകുന്നത്. അപ്പോൾ നൊസ്റ്റാൾജി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് കസ്റ്റമേഴ്സിനെ പൊസിഷൻ ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ അവരുടെ മനസ്സിലോട്ട് നമുക്കൊരു പൊസിഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് വൺ ടേസ്റ്റ്, നെക്സ്റ്റ് വൺ സ്റ്റാറ്റസ്. സ്റ്റാറ്റസ് എന്ന് പറയുന്ന നമ്മുടെ റെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ സൊസൈറ്റിയിലുള്ള വാല്യൂ ഇംപ്രൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ദെൻ സ്റ്റൈൽ, ദെൻ റിലയബിലിറ്റി, ബിക്കോസ് ഒരു തവണ ഉപയോഗിച്ചു വീണ്ടും നമ്മൾ ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ആ സെയിം സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ സെയിം പെർഫോമൻസ് തന്നെ കാണിക്കണം. ആൻഡ് ഫൈനലി ക്വാളിറ്റി. സോ ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളത് എന്താണോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് നമ്മുടെ പ്രൊഡക്റ്റിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണോ ആ ഒരു ബേസിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ ഒരു ഡിഫറൻഷ്യേറ്റഡ് ഇമേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് വൺ ബേസ്ഡ് ഓൺ പ്രൊഡക്റ്റ് ആട്രിബ്യൂട്ട്സ് അല്ലെങ്കിൽ പ്രൊഡക്റ്റിന്റെ ഫീച്ചേഴ്സ്.
സോ പ്രൊഡക്റ്റിന്റെ ഫീച്ചേഴ്സ് തന്നെ ഡിഫറെന്റ് പെർഫോമൻസ് കാണിക്കും, അല്ലെങ്കിൽ ഹൈ സ്പീഡ് പെർഫോമൻസ് കാണിക്കും, അതല്ലെങ്കിൽ മൈലേജ് കാണിക്കും. അങ്ങനെ പല രീതിയിൽ നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഫീച്ചേഴ്സിനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ കോമ്പറ്റീറ്റർ വെച്ച് കമ്പയർ ചെയ്തിട്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ പൊസിഷൻ ചെയ്യാം. ദെൻ മൾട്ടിപ്പിൾ ഫംഗ്ഷണാലിറ്റീസ്. സോ മൾട്ടിപ്പിൾ ഫംഗ്ഷണാലിറ്റീസ് എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റ് ഒരു പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമല്ല പല പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിന് മൾട്ടിപ്പിൾ ഫംഗ്ഷണാലിറ്റി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കോൺടാക്ട്സിൽ നമുക്ക് അത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രൊഡക്റ്റിനെ എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം. അതായത് പണ്ട് നമ്മുടെ കയ്യിൽ ഉപയോഗിക്കുന്ന ഒരു വാച്ച് എന്ന് പറയുന്നത് ടൈം നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷെ ഇപ്പോൾ ഒരു വാച്ച് എന്ന് പറയുന്നത് സിമ്പിൾ വാച്ച് അല്ലെങ്കിൽ അനലോഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ വാച്ച് ആയി, അനലോഗിൽ നിന്ന് ഡിജിറ്റൽ ആയി, ഡിജിറ്റലിൽ നിന്ന് ഇപ്പോൾ സ്മാർട്ട് വാച്ചിന്റെ ഒരു കോൺസെപ്റ്റിലോട്ട് വന്നിരിക്കുകയാണ്. സോ ആ സ്മാർട്ട് വാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തന്നെ നമുക്ക് ടൈം അറിയാം, അതോടൊപ്പം തന്നെ നമ്മുടെ ഹാർട്ട് റേറ്റ് അറിയാം, ഇപ്പോൾ അതിന്റെ നമ്മുടെ ഓക്സിജൻ ലെവൽ അറിയാം. ഇപ്പോൾ ECG വരെ നോക്കുന്ന ലെവലിലോട്ടൊക്കെ നമ്മുടെ കയ്യിൽ കിടക്കുന്ന സ്മാർട്ട് വാച്ച് ഇംപ്രൂവ് ആയിരിക്കുന്നു. സോ ആ രീതിയിൽ ഈസി ആയിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ നമ്മുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ബ്രാൻഡ് എന്താണെന്നുള്ളത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാം, ഈസി ആയിട്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് ഒരു പോസിറ്റീവ് ഇമേജ് കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യാം. നെക്സ്റ്റ് വൺ, ടൈമിംഗ് ഓഫ് ഇൻട്രൊഡക്ഷൻ. സോ ടൈമിംഗ് ഓഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് മാർക്കറ്റ് ഫോളോവർ ആൻഡ് മാർക്കറ്റ് ലീഡർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. സോ പുതിയതായി നമ്മളൊരു കാര്യം മാർക്കറ്റിലോട്ട് ഫസ്റ്റ് ടൈം നമ്മളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളാണ് മാർക്കറ്റ് ലീഡർ. മറ്റുള്ളവർ അത് ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ അവർ മാർക്കറ്റ് ഫോളോവേഴ്സ് ആവും. സോ ഫസ്റ്റ് നമ്മൾ എപ്പോഴും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സോ മാർക്കറ്റ് ലീഡർ എന്ന് പറയുന്ന ഒരു ഇമേജ് നമുക്ക് എപ്പോഴും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് വൺ, ലൊക്കേഷൻ. സോ ലൊക്കേഷൻ എന്ന് പറയുന്നത് എവിടെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ബേസിൽ. ലൈക്ക് ഒരു ഗ്ലോബൽ ലെവലിലാണ് നമ്മുടെ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് ഒരു ഇന്റർനാഷണൽ ലെവൽ MNC കാറ്റഗറിയിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്, ബ്രാൻഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റെപ്യൂട്ടേഷനും വാല്യൂവും വളരെ ഹൈ ആയിരിക്കും. പക്ഷെ ഒരു ലോക്കൽ റീജിയനിൽ മാത്രമാണ് പ്രൊഡക്റ്റ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ ലോക്കൽ പ്രൊഡക്റ്റായി കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഈ ലൊക്കേഷന്റെ ബേസിൽ നമുക്ക് അതിനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പ്രസന്റ് ചെയ്യാം. ചിലപ്പോൾ ഒരു ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു സ്മോൾ റീജിയനിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിനെ നമുക്ക് വളരെ പോസിറ്റീവ് ആയ രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും സാധിക്കും. ബിക്കോസ് ആ ലൊക്കേഷൻ ആ സ്പെസിഫിക് ലൊക്കേഷനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, റീജിയണൽ ബേസിലുള്ള സ്പെസിഫിക് ആയിട്ടുള്ള നീഡ്സും കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. സോ ആ രീതിയിൽ നമുക്ക് പോസിറ്റീവ് ആയിട്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. നെക്സ്റ്റ് വൺ, ബേസ്ഡ് ഓൺ ഫേം ആൻഡ് കസ്റ്റമർ റിലേഷൻഷിപ്പ്. സോ കസ്റ്റമൈസേഷൻ, ബിക്കോസ് ഇവിടെ നോക്കുന്നത് ഫേമും കസ്റ്റമറും തമ്മിലുള്ള ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് വൺ, കസ്റ്റമൈസേഷൻ. ദറ്റ് മീൻസ് ക്രിയേറ്റിംഗ് യുണീക് കസ്റ്റമൈസ്ഡ് പ്രൊഡക്റ്റ് ഫോർ എ കസ്റ്റമർ. അതായത് നമ്മുടെ പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിനോട് കൊടുക്കുന്ന സമയത്ത് കസ്റ്റം നമ്മുടെ പ്രൊഡക്റ്റിന് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് മാത്രം വേണ്ടിയിട്ടാണ് നമ്മൾ ആ പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ ഗോൾഡ് അല്ലെങ്കിൽ ഡയമണ്ട്സ് ഒക്കെ കാറ്റഗറിയിൽ ഒരു ഗോൾഡ് നെക്ലേസ് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരു കസ്റ്റമർ പറയുന്ന രീതിയിൽ ആ പറയുന്ന ഡിസൈനിൽ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ കസ്റ്റമർ ആ ഒരു ഫേമും നമ്മൾ റിലേഷൻഷിപ്പ് വരുവാണ്. ദെൻ ഇപ്പോൾ പല കമ്പനീസ് എസ്പെഷ്യലി സ്മാർട്ട് ഫോൺ കമ്പനീസ് ആൻഡ് ഓൾസോ ആപ്പിൾ ഐപോഡിലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് നമ്മൾ അവരുടെ കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നമ്മുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ നെയിം ആ പ്രൊഡക്റ്റിന്റെ പുറകിൽ ബ്രാൻഡ് ലേബൽ ചെയ്തതിന് ശേഷം നമുക്ക് ആ പ്രൊഡക്റ്റ് എത്തും. അതായത് ആ പ്രൊഡക്റ്റിന്റെ പുറകിൽ തന്നെ നമ്മുടെ ആ കമ്പനിയുടെ ബ്രാൻഡ് നെയിമിനോടൊപ്പം തന്നെ നമ്മുടെ പേരും ഇൻട്രൊഡ്യൂസ് ചെയ്യും. സോ ഇതാണ് കസ്റ്റമൈസേഷൻ എന്ന് പറയുന്നത്. കസ്റ്റമേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ ആ ഒരു സ്പെസിഫിക് കസ്റ്റമറിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ കസ്റ്റം ഒരു പ്രൊഡക്റ്റ് മെയ്ഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ മനസ്സിൽ ഒരു യുണീക് പൊസിഷൻ അതല്ലെങ്കിൽ ഒരു കൂടുതലായിട്ട് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇമേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് വൺ, കൺസ്യൂമർ മാർക്കറ്റിംഗ്. ദാറ്റ് മീൻസ് ക്രിയേറ്റഡ് ത്രൂ ഇമോഷണൽ അപ്പീൽ. അതായത് കൺസ്യൂമർ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിനെ നമ്മൾ ഇമോഷണലി നമ്മുടെ പ്രൊഡക്റ്റിനോട് അങ്ങ് അറ്റാച്ച് ചെയ്യുകയാണ്. അതായത് പല രീതിയിലുള്ള ടാഗ് ലൈൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പ്രൊമോഷൻ യൂസ് ചെയ്യാറുണ്ട്. ലൈക്ക് വൈ ഷുഡ് ബോയ്സ് ഹാവ് ഓൾ ദ ഫൺ എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഗേൾസും ഒരു ഫ്രീഡം എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഫ്രീഡം ആഗ്രഹിക്കുന്ന ആളുകളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളതാണ്. സോ ഇമോഷണൽ അപ്പീൽ അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് നമുക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ആൻഡ് ഓൾസോ ഡയറി മിൽക്ക്, അത് അതിൻ്റെതായ രീതിയിലൊരു ലവ് അല്ലെങ്കിൽ ഒരു കെയർ എന്ന് പറയുന്ന കോൺസെപ്റ്റിലൂടെ ഒരു തീം ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ പല തരത്തിൽ പല പല രീതിയിൽ നമുക്കൊരു ഇമോഷണൽ അപ്പീലിറ്റി ക്രിയേറ്റ് ചെയ്താണെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ കൺസ്യൂമർ മാർക്കറ്റിംഗിലൂടെ നമ്മുടെ പ്രൊഡക്റ്റിന്റെ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ നമുക്കൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് വൺ, റെപ്യൂട്ടേഷൻ. റെപ്യൂട്ടേഷൻ എന്ന് പറയുന്നത് കമ്പനിയുടെ ബ്രാൻഡ് വാല്യൂ ക്രിയേറ്റ് ചെയ്യാണ്. അത് മെയിൻ ആയിട്ട് നമ്മൾ CSR ക്രിയേറ്റ് ചെയ്യുന്നത്. CSR മീൻസ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. അതായത് ഒരു ഓർഗനൈസേഷൻ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്തെങ്കിൽ അതിനെയാണ് CSR എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇങ്ങനെ CSR മാർക്കറ്റിൽ അല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ബെനിഫിറ്റ് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊരു നല്ല കമ്പനി ആണോ എന്നുള്ളൊരു തീം മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ആക്ച്വലി അത് ക്രിയേറ്റ് ചെയ്യുന്നല്ല, നല്ല കമ്പനി ആയതുകൊണ്ട് തന്നെയാണ് CSR പല നല്ല കാര്യങ്ങളും സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ ആ ഒരു ഫേമിനോട് കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഉള്ളവർക്ക് ഒരു ലോയൽറ്റി ക്രിയേറ്റ് ചെയ്യാനും ബൈ ആ ഒരു റിസൾട്ടിലൂടെ നമുക്ക് നമ്മുടെ ഡിഫറൻസിയേഷൻ സ്ട്രാറ്റജി ഇംപ്ലിമെന്റ് ചെയ്യാനും സാധിക്കും. ദെൻ ബേസ്ഡ് ഓൺ ഫേംസ് ലിങ്കേജസ്, അതായത് കമ്പനിയുടെ നെറ്റ്വർക്ക് അല്ലെങ്കിൽ കണക്ഷൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഡിഫറൻസിയേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. സോ ഫസ്റ്റ് വൺ, സബ്സിഡറി ഓഫ് MNC. ഇഫ് നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് വലിയൊരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു സബ്സിഡറി ആണ് അല്ലെങ്കിൽ ഒരു പാർട്ട് ആണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കമ്പനിയുടെ ഈ ഒരു സെപ്പറേറ്റ് ബ്രാൻഡിന്റെ അഡ്വാൻറ്റേജ് ആണ്. സോ ആ തരത്തിലൂടെ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ മനസ്സിലോട്ട് ഈ പ്രൊഡക്റ്റ് പൊസിഷൻ ചെയ്യുവാൻ സാധിക്കും. ബിക്കോസ് നമുക്ക് തന്നെ അറിയാം
ഒരു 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 വലിയൊരു കമ്പനിയാണ് ആപ്പിൾ എന്ന് പറയുന്ന ഒരു കമ്പനി. സോ ആപ്പിളിന് തന്നെ പല പ്രൊഡക്റ്റ് ലൈൻ ഉണ്ട്. അതായത് ഐഫോൺ ഉണ്ട്, ദെൻ മാക്ബുക്ക് ഉണ്ട്, ദെൻ ഐപോഡ്സ് ഉണ്ട്, എയർപോഡ്സ് ഉണ്ട്. സോ ഇതെല്ലാം ഡിഫറെന്റ് ലൈൻ ആണ്. സോ എയർപോഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ആ എയർപോഡ് എന്ന് പറയുന്നത് ആപ്പിളിൻ്റെതായതുകൊണ്ട് അതിൻ്റെതായ ഒരു റെപ്യൂട്ടേഷൻ ഉണ്ട്. ഇതൊന്നും തന്നെയാണ് നമ്മുടെ ഒരു പേരന്റ് കമ്പനിയുടെ റെപ്യൂട്ടേഷൻ, അല്ലെങ്കിൽ ഒരു വാല്യൂ, അല്ലെങ്കിൽ ഒരു പേരന്റ് ബ്രാൻഡിന്റെ വാല്യൂ നമ്മുടെ ബ്രാൻഡിലോട്ട്, സബ് ബ്രാൻഡ്സിലോട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ, ഫ്രാഞ്ചൈസ് വിത്ത് അനദർ ബ്രാൻഡ്. അതായത് നമ്മുടെ ആക്ച്വലി നമ്മുടെ കമ്പനി ഓണർഷിപ്പിലുള്ളതല്ല, പക്ഷേ ഏതെങ്കിലും ഒരു റെപ്യൂട്ടഡ് കമ്പനിയുടെ ആ ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ ടാഗ് ലൈൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റൈറ്റ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു റെപ്യൂട്ടേഷൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ കമ്പനീനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് വൺ, പ്രൊഡക്റ്റ് ലൈൻ. അത് നമ്മളിപ്പോൾ ഇതിന് മുമ്പ് സബ്സിഡറി പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മൾ ഒരു ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ലൈനിൽ വരുന്ന അല്ലെങ്കിൽ അതിന്റെ ബാലൻസ് ആയി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ മുഴുവനും അതിന്റെ റെപ്യൂട്ടേഷനും വളരെ ഈസി ആയിട്ട് നമുക്ക് ഷെയർ ചെയ്തെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ലിവറേജ് ചെയ്തെടുക്കാൻ സാധിക്കും. നെക്സ്റ്റ് വൺ, ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ്. സോ ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ് എന്ന് പറയുന്നത് വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള, വളരെ ഫേമസ് ആൻഡ് ഓൾസോ കസ്റ്റമേഴ്സിന്റെ ഇടയിൽ ഒരുപാട് ഒരുപാട് പോസിറ്റീവ് ഇമേജ് ഉള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ചാനൽ അല്ലെങ്കിൽ നെറ്റ്വർക്ക് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ ഡെലിവർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു റെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ ബ്രാൻഡ് വാല്യൂ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ദെൻ സർവീസ് ആൻഡ് സപ്പോർട്ട്. ലൈക്ക് സർവീസ് ആൻഡ് സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഫേം കൊടുക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ള സർവീസ് ഏജൻസികളോ അല്ലെങ്കിൽ മറ്റുള്ള കമ്പനീസിന്റെ സർവീസസ് ഏജൻസീസ് വഴിയോ നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ തന്നെ കമ്പനിയുടെ ബ്രാൻഡ് വാല്യൂ അല്ലെങ്കിൽ റെപ്യൂട്ടേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു ഒരു ഓട്ടോമൊബൈൽ തന്നെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കാർ മേടിക്കുന്നത് ഒരു ഒരു സെപ്പറേറ്റ് ബ്രാൻഡാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കമ്പനി വേറൊരു കമ്പനിയാണ്. പക്ഷേ ആ ഒരു സെയിം കാറിന്റെ തന്നെ സർവീസ് എന്ന് പറയുന്നത് നമുക്ക് മറ്റൊരു കമ്പനിയിൽ അല്ലെങ്കിൽ മറ്റൊരു റെപ്യൂട്ടഡ് കമ്പനിയുടെ സർവീസ് സെന്ററിൽ നമുക്കത് സർവീസ് ചെയ്യാം, അവർ തമ്മിലൊരു ടൈപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കമ്പനിയുടെ ബ്രാൻഡ് വാല്യൂ ഒരുപാട് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും. ആസ് എ റിസൾട്ട് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ പൊസിഷൻ ചെയ്യാനും സാധിക്കും. സോ പ്രൊഡക്റ്റ് ഡിഫറൻഷിയേഷൻ സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന ഒരു ഏരിയ ആണ് കവർ ചെയ്തത്. വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ കസ്റ്റമേഴ്സ് എന്ന അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും കാണുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. സോ ബിസിനസിന്റെ കോൺടാക്സ് ഒന്നും നമ്മൾ പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കവർ ചെയ്തത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഫീൽ ഫ്രീ ടു കോൺടാക്ട് മീ. സോ താങ്ക് യു സോ മച്ച് ഗൈസ് ഫോർ യുവർ ടൈം ആൻഡ് യുവർ അറ്റൻഷൻ. ദിസ് ഈസ് നിശാന്ത് ശശി സൈനിങ് ഓഫ്. ഹാവ് എ നൈസ് ഡേ. ടേക്ക് കെയർ. ബൈ ബൈ.